ും പാടരുത് നീരജ് മാധവേ നിങ്ങൾ ഇനി ഒരിക്കലും പാടരുത് കേട്ടോ, ഒരിക്കലും റാപ്പ് ചെയ്യരുത്. നിങ്ങൾ നിങ്ങളെന്തോ അനിരുദ്ധ് ആവാൻ നോക്കുവാന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ നടന്നു വരുവാന്നിരിക്കട്ടെ. അപ്പോൾ കുറച്ച് ദൂരത്തിൽ നടന്നു വന്നപ്പോഴത്തേക്കിനും കുറച്ച് നടന്നതിൻ്റെ ഒരു വിഷമത്തിൽ ബുദ്ധിമുട്ടിൽ ഞാൻ ഇങ്ങനെ നടുവിന് കൈവച്ച് ഇങ്ങനെ നിന്നെന്ന് വിചാരിക്കട്ടെ. അപ്പോഴത്തേനും ഈ ട്രോളുകാരന്മാർ പറയും ഞാൻ ഗർഭിണിയാണ്. എന്നിട്ട് എൻ്റെ പ്രസവത്തിൻ്റെ ഡേറ്റും കൊച്ചിൻ്റെ പേരും വരെ അവർ പുറത്തു വിടും. ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും അയ്യോ പണിപാളിയില്ലോ, ആരീരാരും പാടിയിറക്കാൻ ആരും ഇല്ലല്ലോ. മൈക്ക് മൈക്കിടറാ മൈക്ക്. യാ നിങ്ങളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് കേൾക്കുന്നുണ്ടായിരിക്കും ഈ ഒരു പാട്ടിപ്പാട്ട്. നമുക്കറിയാം നീരജ് മാധവ് അടിപൊളിയായിട്ട് പാടി ഹിറ്റാക്കിയ പാട്ടാണ്. നമ്മളെല്ലാവരും ഒരു കാലത്ത് ഫോണിൽ റിംഗ് ടൂണൊക്കെ ആക്കി വെച്ചിട്ടുള്ള, കോളർ ടൂണൊക്കെ ആക്കി വെച്ചിട്ടുള്ള പാട്ടാണ്. ഇപ്പോഴെന്ന് പറയുന്ന RDX എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷൻ അല്ല ഇത്. അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഈ പറയുന്ന സൈനികവും ആന്റണി വർഗീസ് പെപ്പയും അതുപോലെ നീരജ് മാധവും വന്നിട്ട് ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ നിന്നിട്ട് ഇദ്ദേഹം ഈ പാട്ട് പാടുന്നുണ്ട്. ഈ പറയുന്ന നീരജ് മാധവിന് കണ്ണ് കടിക്കുന്നൊന്നുമില്ല, ഏതെങ്കിലുമൊക്കെ സ്റ്റേജ് വന്നിട്ട് അയാളുടെ പാട്ട് പാടേണ്ടത്. ഈ പറയുന്ന പോലെ പ്രമോഷന് വരിക, സിനിമയെപ്പറ്റി പറയാൻ പോയാൽ മാത്രം മതി. എന്നിട്ടും അദ്ദേഹം അവിടെ നിന്ന് ആ പാട്ട് പാടുന്നത്, എനിക്ക് തോന്നുന്നു ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രമോഷൻ കൊടുത്തിട്ടുള്ളത് നീരജ് മാധവ് തന്നെയാണ്. ഏതൊരു ഇൻ്റർവ്യൂവിൽ വന്നു കഴിഞ്ഞാലും അദ്ദേഹം അത്യാവശ്യം സംസാരിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ നമ്മളിലേക്ക് കൺവേ ചെയ്ത് തരുന്നുണ്ട്. അദ്ദേഹം വന്ന് സ്റ്റേജിൽ ഒരു പാട്ട് പാടി കഴിയുമ്പോഴത്തേക്കിനും നിങ്ങൾ കാര്യം ആലോചിച്ച് നോക്കണം, നമ്മൾ ഒരാളെ ഒരു ഉദ്ഘാടനത്തിന് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവരുടെ വായിൽ നിന്ന് രണ്ട് വാക്കൊന്ന് മൊഴിഞ്ഞ് കിട്ടാൻ എന്ത് പാടാമെന്നറിയോ? ഒരു സിനിമാ ഡയലോഗ് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാട്ട് പാടുമെന്ന് പറഞ്ഞാൽ പല ആൾക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചിലർക്കൊന്നും ഒന്നും പറ്റും, വാ പോലും തുറക്കാൻ പറ്റത്തില്ല, വരിക കണ്ടിക്കാൻ പോവുക. ആ സ്ഥാനത്താണ് നീരജ് മാധവ് ഈ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വന്ന് നിന്ന് ഈ പാട്ട് പാടുന്നൊരു ചുമല ഉടുപ്പൊക്കെ ഇട്ടുകൊണ്ട് പാട്ട് പാടുന്ന സമയത്ത് ആളുകൾ പ്രതികരിക്കുന്നില്ല എന്നുള്ള രീതിയിൽ കുറേ ട്രോളുകളും കാര്യങ്ങളും വന്ന് നിങ്ങൾ കണ്ടു കാണും, ഒരുപാട് കണ്ടു കാണും. ആ സമയത്ത് മറ്റേ ചീവീട് കരുന്ന സൗണ്ട് ഇടുവാണ്. അതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. എന്തൊക്കെയായാലും ഇത് നീരജ് മാധവന് അത്യാവശ്യം ഫീലായിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു വീഡിയോ വന്നത്. ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. കുറേ പേര് ഇദ്ദേഹത്തെ അനിരുദ്ധ എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നുണ്ട്. എന്താ അനിരുദ്ധിന് മാത്രമേ പറ്റത്തുള്ളൂ പാടി കഴിഞ്ഞിട്ട് മൈക്ക് പൊക്കി കാണിക്കാൻ. അനിരുദ്ധിന് മുമ്പും പല ആളുകൾ വന്നിട്ടുണ്ടല്ലോ, അതിന് ശേഷം പല ആളുകൾ വന്നിട്ടുണ്ടല്ലോ. ഒന്നും വേണ്ട, ഓണത്തിനൊക്കെ നമ്മുടെ ഓണപ്പരിപാടിക്ക് വന്ന് നിൽക്കുന്ന ചേട്ടന്മാർ ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ എന്നുള്ള പാട്ട് പാടിയിട്ടെടുത്ത് മൈക്ക് കാണിക്കുമ്പോൾ തന്നെ ആളുകൾ പാടും. അതൊക്കെ സ്വാഭാവികം, അത് അനിരുദ്ധം പറഞ്ഞ് കളിയാക്കണ്ട. പിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് നീരജ് മാധവ് നിങ്ങളോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നമ്മളെപ്പോഴും സെലക്ട് ചെയ്യേണ്ടത് നമ്മുടെ സുഹൃത്തുക്കളായിട്ടോ നമ്മുടെ കൂടെ നിൽക്കുന്നവരായിട്ടോ സെലക്ട് ചെയ്യേണ്ടത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ്. നമ്മുടെ ഭാഗത്ത് തെറ്റോ കുറ്റങ്ങളോ ഇല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ട, നമ്മളെ കൂടെ നിൽക്കേണ്ട ആളുകളെയാണ് സെലക്ട് ചെയ്യേണ്ടത്. ആ കാര്യം ഞാൻ ഓർമ്മിപ്പിച്ച് മാത്രം വെക്കുകയാണ്, കാര്യമൊന്നും ഞാൻ തുടർന്ന് പറയുന്നില്ല. എന്തൊക്കെയാലും നീരജ് മാധവ് ഇട്ടേക്കുന്ന വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം, അത് ഞാനിവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. നിങ്ങളെല്ലാവരും കണ്ടു കാണുമെങ്കിലും ഒന്ന് കേട്ട് കണ്ട് നോക്ക്. ഈ ഒരു വീഡിയോയിലൂടെ അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത് ഇതേപോലത്തെ നല്ല രീതിയിലുള്ള സപ്പോർട്ടും പബ്ലിസിറ്റിയും കാര്യങ്ങളും എല്ലാം അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മളും കണ്ടതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ പാട്ടെല്ലാം നമ്മൾ കുറേ ആഘോഷിച്ചതാണ്. അതിൻ്റെ സെക്കൻഡ് പാർട്ടും കാര്യങ്ങളൊക്കെ വരികയും ചെയ്തതാണ്. നമുക്കറിയാം ലക്ഷ്യം എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം ഈ പാട്ടിറക്കുന്നത് ഈ പാടുന്നതല്ല അദ്ദേഹത്തിന് സാമ്പത്തിക നേട്ടം കിട്ടുന്നുണ്ടായിരിക്കും, ഓക്കെ അത് അദ്ദേഹത്തിൻ്റെ സൈഡ്. പക്ഷേ നമുക്ക് ഇതിൽ നിന്നൊക്കെ വലിയ ഹാപ്പിനെസ് കിട്ടുന്നുണ്ട്. നമ്മൾ അത്രയും നേരം ഇത് കേൾക്കുന്ന സമയത്ത് നമ്മൾ കുറേ എൻജോയ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം എൻജോയ് ചെയ്ത് നിന്ന് നമ്മൾ ആസ്വദിച്ച് അടിച്ചു പൊളിച്ച് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു അവസരത്തിൽ ഇദ്ദേഹം എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഒരു സ്റ്റേജ് വന്ന് നിന്ന് പാടിയിട്ട് ഈ മൈക്ക് കാണിക്കുമ്പോൾ അതിന് ഒരുമാതിരി ചീവീട് കയറി എന്നൊക്കെ ഈ കീ എന്നുള്ള സൗണ്ട് വിട്ട് കാണികൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നില്ല, ഇദ്ദേഹം എന്താ അനിരുദ്ധാണെന്നോ എന്നൊക്കെ ചോദിച്ചുള്ള കളിയാക്കൽ, അത് ഇദ്ദേഹം ഇങ്ങനത്തെ ആളുകൾ നമ്മളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യുന്ന ആളുകൾ ഇദ്ദേഹം സിനിമയിൽ അഭിനയിച്ചിട്ട് പോയാൽ മതി. അതിനപ്പുറത്തേക്ക് ഇദ്ദേഹം ഈ പാട്ട് പാടി ഇറക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ കൂടെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാനാണ്. അങ്ങനെയുള്ള ആളുകൾ ഈ പരിപാടിയെ നിർത്തിപ്പോണമെന്നുള്ള രീതിയിലേ കളിയാക്കൽ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ സ്വന്തം പേജിൽ വന്നിട്ട് ഈ വീഡിയോ എടുത്ത് പഴയ കാര്യങ്ങളിലൂടെ കാണിച്ചുകൊണ്ടിടേണ്ട ഗതികേട് ഒരു മനുഷ്യൻ ഉണ്ടാക്കി കൊടുത്ത് നമ്മളെ പല ആളുകളും. ട്രോളൊക്കെ നല്ലതാണ്, ട്രോളിൽ എൻജോയ് ചെയ്യുന്നുമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ അതൊരു പരിധിക്കപ്പുറത്തേക്ക് കളിയാക്കുന്നത് പോലെയും കുറ്റപ്പെടുത്തുന്ന പോലെ ആയി കഴിയുമ്പോഴത്തേനും ഒട്ടും രസമല്ല. എന്നെ നിങ്ങൾക്ക് എന്ത് രീതിയിലും ട്രോൾ ചെയ്യാം, ഞാൻ ഈ പറയുന്ന തന്നെ എന്നെ ട്രോളാനാണെന്ന് പറയുന്ന പല ആളുകളും കാണും. അപ്പോൾ അങ്ങനെയൊക്കെ ട്രോളും കാര്യങ്ങളൊക്കെ എല്ലായിടത്തു നിന്നും വരും. പക്ഷേ ഇത് ഇച്ചിരി ഓവറാണെന്നാണ് എനിക്ക് തോന്നിപ്പോയത്. കാര്യം എന്ന് പറഞ്ഞാൽ ആ വീഡിയോയുടെ ഫുൾ കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അദ്ദേഹം അത് പാടുമ്പോൾ കൂടുതലുള്ളവർ പാടുന്നുണ്ട്, അത് ഉറച്ച് കേൾക്കാനായിട്ട് പോലും സമ്മതിക്കുന്നില്ല. ജീവിൻ്റെ സൗണ്ട് ഇടുവല്ലേ, പിന്നെ അങ്ങനെ അത് സമ്മതിക്കുന്നത്. അത്യാവശ്യം ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അദ്ദേഹം പാട്ട് പാടി മുഴുവിപ്പിക്കുന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ പറയട്ടെ, ഇതുപോലെ റാപ്പ് നമ്മുടെ ചൊക്ലി ഉണ്ടല്ലോ, ചൊക്ലി എന്ന റാപ്പ് അവൻ നാലോ അഞ്ചോ വാക്കുകൾ കൊടുക്കുമ്പോൾ പോലും 5 മിനിറ്റ് കൊണ്ട് ഒരു വലിയ റാപ്പ് ഉണ്ടാക്കി പാടും, റാപ്പിൻ്റെ പാട്ടുണ്ടാക്കി പാടുവാണ്. റാപ്പ് എന്ന് പറയുന്ന പാട്ട് പോലെയോ അല്ലെങ്കിൽ എല്ലാ ആളുകൾക്കും മനസ്സിലായി റാപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞ ഓരോ വാക്കുകൾ വെച്ചിട്ട് അത് ഈ നീരജ് മാധവ് പാടുന്ന പോലെ എനിക്ക് പറ്റത്തില്ല. സത്യം പറയാമല്ലോ, എനിക്കത് പഠിച്ചെടുത്ത് പാടി വരാൻ ചിലപ്പോൾ ദിവസങ്ങളെടുക്കും. പഠിച്ചാൽ തന്നെ ഇദ്ദേഹം അത് ആ ഒരു വാക്ക് പോലും തെറ്റാതെ, ഞാൻ നിങ്ങളെ വെല്ലു വിളിക്കുന്നത് എത്ര പേർക്ക് ഇത് ഒരു റാപ്പ് പാടി ശീലമില്ലാത്ത ഒരാൾക്ക് ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾ എങ്ങനെ ചെയ്യാൻ പറ്റും? അങ്ങനെ ഒരാൾ എഫേർട്ട് എടുത്ത് വന്നിട്ട് അത്രയും ആയിരക്കണക്കിന് ആളുകൾ ആ സ്റ്റേജിലുണ്ട്.
ആ സ്റ്റേജിൽ വന്ന് നിന്നിട്ട് ഇദ്ദേഹം ഒരു വരി പോലും തെറ്റാതെ ഒരു വാക്ക് പോലും തെറ്റാതെ വന്നു പാടുമ്പോൾ അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് പകരം ചീവീടിൻ്റെ ശബ്ദം വിട്ട് കളിയാക്കുന്നതും അതേപോലെ തന്നെ അനിരുദ്ധം നിന്ന് വിളിക്കുന്നതും അങ്ങനെ വിളിച്ച് കളിയാക്കുന്നതിലൊക്കെ എന്തർത്ഥമുള്ളത്? ഇനിയിപ്പോൾ നിങ്ങളെ ഞാൻ ആ ഒറിജിനൽ വെർഷനോട് കേൾപ്പിച്ച് തരാം, അധികം ആരും കേട്ട് കാണത്തില്ല. കാരണം എല്ലാവരും സെർച്ച് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒറിജിനൽ കാണാൻ വേണ്ടി സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ കാണുന്നത് മിക്കവാറും എല്ലാം ട്രോള് മാത്രമാണ്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ നിങ്ങൾ കേട്ട് നോക്ക്, അതിൽ അദ്ദേഹം മൈക്ക് പൊക്കി പിടിക്കുമ്പോൾ ആളുകൾ പാടുന്നുണ്ട്, കൂടെ പാടുന്നുണ്ട്, അവർ അടിപൊളിയാവുന്നുണ്ട്. അവസാന സമയത്ത് കാണികൾ പാടുന്നുണ്ട്, അദ്ദേഹം താങ്ക്സ് പറഞ്ഞ് തിരിച്ചു പോകുന്നുണ്ട്. അത് അവിടെ ഒന്നും സംഭവിക്കാതെ ഇത് കഴിഞ്ഞ് വീഡിയോ എടുത്ത് പുറത്ത് വിട്ട് കഴിയുമ്പോഴത്തേനും ചില ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് വേണമല്ലോ കുത്താനായിട്ട്. ഒരു ഉദാഹരണത്തിന് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ നടന്നു വരുവാന്നിരിക്കട്ടെ, അപ്പോൾ കുറച്ച് ദൂരത്തിൽ നടന്നു വന്നു, അപ്പോഴത്തേക്കും കുറച്ച് നടന്നതിൻ്റെ ഒരു വിഷമത്തിൽ ബുദ്ധിമുട്ടിൽ ഞാൻ ഇങ്ങനെ നടുവിന് കൈവച്ച് ഇങ്ങനെ നിന്നെന്ന് വിചാരിക്കട്ടെ. അപ്പോഴത്തേനും ഈ ട്രോളുകാരന്മാർ പറയും ഞാൻ ഗർഭിണിയാണ്, എന്നിട്ട് എൻ്റെ പ്രസവത്തിൻ്റെ ഡേറ്റും കൊച്ചിൻ്റെ പേരും വരെ അവർ പുറത്തുവിടും. ഇതാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിന് ഇനിയിപ്പോൾ ഒരിക്കലും റാപ്പും ചെയ്യരുത്, ഒരിക്കലും പാടരുത്. നീരജ് മാധവ, നിങ്ങൾ ഇനി ഒരിക്കലും പാടരുത് കേട്ടോ, ഒരിക്കലും റാപ്പ് ചെയ്യരുത്. നിങ്ങളെന്തോ അനിരുദ്ധാവാൻ നോക്കുവാന്ന് ഇങ്ങനെയൊക്കെ ആളുകൾ പറഞ്ഞു വരുത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ടോടെ നിൽക്കും. ഇത് നിർത്തണം, ആളുകൾക്ക് അതാണ് വേണ്ടത്. എപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളെ കൂടെ നിൽക്കുന്ന, നമുക്കൊരു വീഴ്ച വന്നാലും ബുദ്ധിമുട്ട് വന്നാലും നമ്മുടെ താങ്ങുന്നവരായിരിക്കും നമ്മുടെ കൂടെ നിൽക്കേണ്ടവർ. അല്ലാതെ വാ പൊത്തി ചിരിക്കുന്നവന്മാരെയും കൂടെ കൊണ്ട് നടത്താതിരിക്കാൻ നമ്മളെല്ലാവരും ഒന്നുകൂടെ ശ്രദ്ധിക്കുക. വൈൻഡപ്പ് ചെയ്തു, ഇറ്റ്സ് മീ അൽത്തു ആഫ്. എനിക്ക് ഈ വീഡിയോ അയച്ചത് നമ്മുടെ ഫസിലാണ്, ഫസിൽ ഇവിടെ കൈ കെട്ടി ഇങ്ങനെ ഇരിപ്പുണ്ട്. വൈൻഡപ്പ് ചെയ്തു, സൈനിങ് ഔട്ട്.